ഇതിന്റെ പേര് വിൻമിൽ ക്യൂബ്. ഇത് 4x4. ഇത് മെഗാമിനിക്സ്. യൂട്യൂബിൽ പറഞ്ഞിരുന്നുണ്ട്, മാത്രം അവര് ചെയ്യുന്ന പോലെ നമ്മളിതാണില്ല. ഒരു ദിവസം കുറെ കഷ്ടപ്പെട്ടേ, അന്ന് മനസ്സിലാവുന്നില്ല ഇത് ചെയ്യുമ്പോ. ഇത് കണ്ടില്ലേ, കാണുമ്പോ തന്നെ പേടിയാണ്. അപ്പോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്, അതുപോലെ തമ്മിൽ കണ്ടപ്പോഴും തീർന്നിട്ടുണ്ടാവും നമ്മൾ എന്ത് വീഡിയോ ഇനി ചെയ്യുന്നതെന്നുള്ളത്. അതായത് ഇവിടെ ഒരു 6 തരം റൂബിക്സ് ക്യൂബ് ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ 6 എണ്ണം ഉണ്ട്. അപ്പോൾ നമ്മുടെ 11 വയസ്സുള്ള അഫീഫ് എന്ന് പറഞ്ഞ ഒരു ബ്രില്യൻ്റ് ബോയ് ഉണ്ട്, മഷാല്ലാ, എൻ്റെ ബ്രോ ആണ്. അപ്പോൾ ഇവനിതൊക്കെ ചുരുങ്ങിയ ടൈമിനുള്ളിൽ ഇത് ഫുള്ള് നമ്മൾ എങ്ങനെ കൊടുത്താലും അത് ഇവന് കംപ്ലീറ്റ് ആക്കിയിട്ട് ഈ ഒരു രീതിയിൽ എല്ലാം ചെയ്തു തരുന്നതാണ് പറയുന്നത്. കണ്ടില്ലേ, ഇത് എല്ലാം 6 മോഡൽസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ 6 മോഡൽസും അവന് ചുരുങ്ങിയ ടൈമിനുള്ളിൽ ഫില്ലാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇത് ചെയ്യുന്നതിന് മുമ്പ് ഇവനോടെ ചോദിക്കാം, ഇനി എത്ര ടൈം എടുക്കും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്? 17 മിനിറ്റ് ടോട്ടൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈ ഇത് മൊത്തം ഇതേപോലെ ഫുള്ള് കളഞ്ഞ ആക്കാൻ വേണ്ടി പറ്റുമോ? എത്ര മിനിറ്റില്? ഇതൊരു 8 മിനിറ്റ്. ഇത് ഫുള്ള് 8 മിനിറ്റിനുള്ളിൽ തീർക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കി നോക്കാം അല്ലേ. എന്നാലും ആദ്യമായിട്ട് ഞാൻ ഇതൊന്ന് മൊത്തം ഷഫിളാക്കാം. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തിരിയും, ഞാൻ ഇതിൽ വേറെ ട്രിക്കും കാര്യങ്ങളൊന്നും ഇല്ല. അതായത് ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ആക്കുന്നതുള്ളത്. ഇനി ഷഫിൾ ചെയ്തു, ഇനി ഇതും നമുക്ക് ജസ്റ്റ് ഒന്ന് ഷഫിൾ ആക്കാം. ഇതിൻ്റെ പേരെല്ലാം പറഞ്ഞേ. എൻ്റെ പേര് 2x2 ക്യൂബ്. ഇത് പിരമിഡ്സ്. ഇത് 3x3. എൻ്റെ പേര് വിൻമിൽ ക്യൂബ്. ഇത് 4x4. ഇത് മെഗാമിനിക്സ്. ഓക്കെ, അപ്പോൾ ആ പേരൊന്നും എനിക്കറിയില്ല, കാരണം നമുക്ക് ഇതിനെ പറ്റി വലിയ അറിവില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ജസ്റ്റ് ഒരു ആക്കുന്നത് നോക്കി. ഇതിലൊന്ന് ആദ്യം ഇതാക്കി വെക്കാം, ഇവനെയും കൊടുക്കാം നമുക്ക് പെട്ടെന്ന് ടൈമിൽ. ഇതിലൊന്ന് ഷഫിൾ ചെയ്ത് വെച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ. ഇതെങ്ങനെയൊന്നുമില്ല, എങ്ങനെയല്ലോ ആക്കി വെക്കുന്നത്. ഇതൊക്കെ ഫുള്ളായിട്ടുള്ളത് കേട്ടോ, എല്ലാം ഒരേപോലെ ആക്കി വെച്ചിട്ടുള്ളത്. അതായത് ഇപ്പം നമുക്ക് അറിയുന്നത് അപ്പൊ ഇതൊന്നും കൂടി ഇത് ഏതെല്ലോ മോഡലാന്നുള്ളത്. അപ്പൊ ഇതിലൊന്ന് ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ നോക്കാം. ഇതാണ് ഇത് കാണുമ്പോ ഇതാണ് ഏറ്റവും കൂടുതൽ പണിയെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇതെങ്ങനെ സോൾവ് ചെയ്ത് ഇതിന്റെ ട്രിക്കും കാര്യങ്ങളും എനിക്കറിയില്ല, പക്ഷെ ഇവനെ അതറിയാം. അപ്പൊ ഇവനെങ്ങനെ ചെയ്യുന്ന നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പൊ സ്റ്റാർട്ട് ചെയ്താലോ. അവര് ഇവിടെ ടൈമർ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടാൽ തരും. അതിൽ ഇവനാണത് സെറ്റാക്കുന്നത്. അപ്പോ എല്ലാം ഷഫിൾ ചെയ്തിട്ട് ഓരോ രീതിയിൽ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, പറഞ്ഞോ ഫസ്റ്റ് ഇത്, പിന്നെ ഇത് കണ്ടില്ലേ, കാണുമ്പോ തന്നെ പേടിയാണ്. എന്തെല്ലാം രീതിയിലെ റൂബിക്സ് ക്യൂബ് ആണ്. ഇതിന്റെ പേര്, ഇതിന് പേരുന്ന് വിൻമിൽ ക്യൂബ്. വിൻമിൽ ക്യൂബ്. ഓക്കെ, അപ്പൊ ഇതിന് ചെയ്യുന്ന നോക്കാം. റെഡി, 1 2 3. നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്ത് ഇതെന്താ സംഭവം? ഇത് സിഎസ് ടൈമർ എന്ന് പറയുന്ന വെബ്സൈറ്റ്. അപ്പോൾ ഓൺ ആക്കിയിട്ട് ചെയ്തു. റെഡി, 1 2 3 സ്റ്റാർട്ട്. പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ ഇത് ഫില്ലാക്കിയിട്ടുണ്ട് ചെറുത്. ബേജാറ് വേണ്ട, നല്ല ചെയ്താൽ മതി, തിരക്കൊന്നുമില്ല. ഫോർട്ടി സെക്കൻഡ്സിനുള്ളിൽ 2 എണ്ണം ഫില്ല് ചെയ്തിട്ടുണ്ട്.
കാരണം ഇങ്ങനെ കഴിവുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കാരണം ഇത് എല്ലാവർക്കും ഉള്ളൊരു കഴിവല്ല, ഇത് ഇത്ര സാധനങ്ങളൊക്കെ വെച്ചിട്ടെല്ലാം സോൾവ് ചെയ്യുക എന്ന് പറയുന്ന ചില കാര്യങ്ങളല്ല. നമുക്ക് തന്നെ ഇത് ഇതിൻ്റെ തന്നെ പഠിക്കാൻ വേണ്ടി കുറേ ടൈം എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഈ ഒരു 11 വയസ്സുള്ളൊരു കുട്ടി ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ളവരെ നമ്മൾ എന്തായാലും പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോൾ 1 മിനിറ്റും 29 സെക്കൻഡുകളും ആയിട്ടുള്ളത് അതിൽ ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം മാറിയത് കേട്ടോ, കണ്ടില്ലേ കണ്ടില്ലേ, 1 മിനിറ്റും 30 സെക്കൻഡും കൊണ്ട് ഈ 3 എണ്ണം ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. കണ്ടാത്തീര് ഇത് മാത്രമേ കാണുന്നില്ലൂ എല്ലാരും. ഇത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു രൂപം പോലെ ഉള്ളത്. ഇനിയിതിപ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ഇതിപ്പം ചെയ്യുന്നതിനടക്കം ഒന്നും സംസാരിക്കാൻ വേണ്ടി തോന്നുന്നില്ല. കാരണം സംസാരിച്ച് കഴിഞ്ഞാൽ ആ ഒരു കോൺസെൻട്രേഷൻ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇത് ഏതോ ഒരു രൂപത്തിലാണ് ഈ സംഭവം ഉള്ളത്. പക്ഷേ അത് കറക്റ്റ് ആ ഒരു ചതുര രൂപത്തിൽ തന്നെ ഇത് കറക്റ്റ് കളറ് ഫില്ല് ചെയ്യുമ്പോൾ ആവുന്നതാണ് ഇവൻ പറഞ്ഞത്. ഇപ്പം എന്തോ ഒരു ഫുൾ വേറെ തന്നെ ഒരു രൂപത്തിലാണ് ഈ സംഭവം ഉള്ളത്. പക്ഷേ ഇത് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം അത്രയും സ്പീഡിൽ ചെയ്യുമ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ട്രിക്ക് എന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എങ്ങനെയാണോ റൂബിക്സ് ക്യൂബ് ഉള്ളത് അതേ രൂപത്തിലേക്ക് ആവുന്ന പറഞ്ഞത്. ഏകദേശം ആവാനായിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം. എന്താ മോനെ, വാ ഇത് എന്തോ ഒരു രൂപത്തിലുണ്ടായ സാധനം. ഇപ്പോൾ ടോട്ടൽ 3 മിനിറ്റും 15 സെക്കൻഡും കൊണ്ട് 4 എണ്ണം അല്ലല്ലേ, 4 എണ്ണം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു സംഭവം തന്നെ കേട്ടോ, ഇത് എന്തോ ഒരു രൂപത്തിലാണ് ഉണ്ടായത്. ഇപ്പോൾ ഇത് ഒരേപോലെ ആയിട്ടുണ്ട്. ഇതിന് ചെയ്യാൻ പറ്റുമല്ലോ, ഇത് ഒരുപാടുണ്ട്. അപ്പോൾ ഇത് കുറേ ടൈം എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യും. ടൈം ലാപ്സ് പോലെ ജസ്റ്റ് സ്പീഡാക്കിയിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ കാണുമ്പോൾ തന്നെ, കാരണം എത്രയോ ഇപ്പം ഞാൻ എനിക്കറിയുന്നത് ഈ ഒരു സാധനം മാത്രമാണ്. ഇതന്നെ കുറേ ടൈം എടുത്തിട്ടാണ് പഠിച്ചത്. പക്ഷേ ഇതൊക്കെ ഇത്ര ടൈമിനുള്ള ചുരുങ്ങിയ ടൈമിനുള്ള ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാരോട് പറയും, കുറേ ആൾ പറയും അതൊക്കെ അയച്ചിട്ട് ഇട്ടല്ലേ എന്നൊക്കെ പറയും നെഗറ്റീവ് അടിക്കുന്ന ടീംസ്. അപ്പോൾ അതിന് അങ്ങനെ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ തിരിയുന്നുണ്ടോ എങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ തന്നെയാണ് ഇപ്പോൾ ഷഫിൾ ചെയ്തിട്ട് ഇട്ടത്. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ സോൾവ് ചെയ്യുന്നത്. ഇത് എങ്ങനെ നീ പഠിച്ചത് ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്? ഇത് കുറച്ചെണ്ണം ഒരു ഇത് പഠിച്ചാൽ തന്നെ മതി, എല്ലാം ഒരു ഐഡിയ കിട്ടി എല്ലാത്തിൻ്റെയും. പിന്നെ യൂട്യൂബ് നോക്കി പഠിച്ചാട്ടോ. ഇതിപ്പോ വരെ കോഴ്സിന് പോയിട്ടോ ക്ലാസ്സിന് പോയിട്ടോ ഒന്നും പഠിച്ചതെന്നല്ല. ഇത് സ്വന്തമായിട്ട് സെൽഫായിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ടൈമിൽ, അതായതിപ്പോൾ കൊറോണയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ആ ടൈമിൽ ഓന് ഫ്രീ കിട്ടുന്ന ടൈം ഓന് ഇതൊക്കെ പഠിക്കാൻ വേണ്ടി യൂസ് ചെയ്തു. അതാ സംഭവം, നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്തപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങളും കിട്ടുന്നുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇതിപ്പോൾ എല്ലാവരുടെ അടുത്തുള്ള സാധനമാണ്, ഇതിപ്പോൾ എല്ലാവർക്കും കിട്ടും. ഈ ഒരു സംഭവം ഇവന് സ്പീഡിലാക്കുന്നത് കണ്ടിട്ട്, അതായത് ഇവൻ്റെ സ്പീഡിലും പെട്ടെന്നാക്കുന്ന ഒരു കഴിവ് കണ്ടിട്ട് ഇവൻ്റെ ഫാദർ, അതായത് ഇവന് ഗിഫ്റ്റ് കൊടുത്താണ് ഈ ഒരു സെറ്റ് മൊത്തം. ഈ ഒരു സെറ്റ് മൊത്തം ഏകദേശം എത്ര റേറ്റ് ആയിട്ടുണ്ടോ? 2000 മേലെ. ഇത് പ്രൈസ് ഇനി ഒരു 2 എണ്ണം കൂടി ഉണ്ട്. ഭയങ്കര റിസ്കി ആയിട്ടുള്ള സാധനമാണ്. ഇപ്പോൾ ഇത്ര 6 എണ്ണം മാത്രമേ സോൾവ് ചെയ്യാൻ പഠിച്ചിട്ടുള്ളൂ സ്പീഡിൽ. അപ്പോൾ 6 എണ്ണം മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സെറ്റ് ഇത് ചെയ്യാൻ പഠിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു ആ ഒരു ടൈം കൊണ്ട് തന്നെ പഠിച്ചെടുത്തിട്ടുണ്ട്.
ടോട്ടലി 6 മിനിറ്റ് കൊണ്ട് ഈ ഒരു 4 എണ്ണം ഫില്ലാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? അതായത് ഇവന് 8 മിനിറ്റ് വേണം, ഈ ഒരു 1, 2, 3 ഈ 5 എണ്ണം ഫില്ല് ചെയ്യാൻ 8 മിനിറ്റ് വേണമെന്നാണ് പറഞ്ഞത്. അതിപ്പം 6 മിനിറ്റ് കൊണ്ട് ഫില്ലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഇതെങ്ങനെ ചെയ്യാനുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ ഇതിപ്പോൾ ഫില്ലായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഫുള്ള് ഷഫിൾ ചെയ്തിട്ട് കൊടുത്തു തന്നെ, ചുരുങ്ങിയ ടൈമിനുള്ളിൽ തന്നെ ഫില്ലാക്കി. ഈ ഒരു ബോൾ എങ്ങനെ ആക്കലെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, കണ്ടില്ലേ ഇപ്പം ആക്കുന്നത്. അപ്പം ഇത് ബോൾ പോലത്തെ സാധനമാണ്, അപ്പം അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. അപ്പം ഇത് എത്ര ടൈമിനുള്ള ആക്കുമെന്ന് പറയാൻ പറ്റൂല. ടൈമിങ് ഉണ്ടല്ലേ. ഇപ്പം ടോട്ടൽ ഇപ്പം നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് 8 മിനിറ്റ് 14 സെക്കൻഡായി. അതിൽ കുറച്ച് സമയം ഇത് പൊട്ടിപ്പോയിട്ടുണ്ടായി, അത് ശരിയാക്കി. അപ്പം കറക്റ്റ് ഈ ഒരു 5 എണ്ണം ആക്കാൻ വേണ്ടി എടുത്തത് ഏകദേശം 6 മിനിറ്റിൻ്റെ അടുത്താണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം പഠിക്കാൻ എത്ര ടൈം എടുത്തത്? 2 ദിവസം. 1 ദിവസം കുറേ കഷ്ടപ്പെട്ടേ, ഒന്നും മനസ്സിലാവുന്നില്ല ഇത് ചെയ്യുമ്പോൾ. ഫസ്റ്റ് ആകുമ്പോൾ പിന്നെ ഇങ്ങനെ അത് ചെയ്ത് എല്ലാ ദിവസവും ഇങ്ങനെ കാര്യങ്ങൾ പൊടിച്ചിട്ട് അതങ്ങനെ ശീലായി. അത്രല്ല, 5 ഉണ്ടാവുക. കുറച്ച് ടൈം കട്ട് ചെയ്തിട്ടുണ്ടേ. ടോട്ടല് 14 മിനിറ്റും 57 സെക്കൻഡാണ് ഇതിൽ കാണിക്കുന്നത്. അതിന് ഏകദേശം 1.5 മിനിറ്റോളം ഇത് പൊട്ടിയിട്ട് നമ്മള് ടൈം പോയി. അപ്പൊ ഇത് നമ്മൾ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ടായിട്ടില്ല. ഇപ്പം ഇത് ടോട്ടൽ 6 ക്യൂബ് ഫില്ല് ചെയ്യാൻ, ഫുള്ളാക്കാൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് 14 മിനിറ്റ് 57 സെക്കൻഡാണ് നമ്മളെ സെക്കൻഡ് എടുത്തിട്ടുള്ളത്. ഇത് എങ്ങനെ പഠിച്ചിന് സംഭവം? ഇതാദ്യം ഇത്ര 2 ലെയറാക്കാനേ ഇത് പഠിച്ചാൽ തന്നെ മതിയാകും, ഇത്ര അറിയുന്നുണ്ടായില്ല. പിന്നെ ഇത് യൂട്യൂബിൽ പറഞ്ഞിരുന്നുണ്ട്, മാത്രം അവര് ചെയ്യുന്ന പോലെ നമ്മളിതാണില്ല. അങ്ങനെ ഞാൻ കൊറേ ഇങ്ങനെ തിരിച്ചു. ഇനിയും ഇതിനേക്കാളും കുറഞ്ഞ ടൈമിൽ ചെയ്ത് തീർക്കാൻ പറ്റും, നമുക്ക് പിന്നെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നോക്കാം. അപ്പൊ ഇത്രയും നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്.